കടലപ്പിണ്ണാക്ക് കൊണ്ട് ചെടികൾക്കും പച്ചക്കറികൾക്കും അടിപൊളി ജൈവവളം. ഹായ് ഫ്രണ്ട്സ്, കൃഷിയും ഗാർഡനിങ്ങും ഇഷ്ടപ്പെടുന്ന എല്ലാ കൂട്ടുകാർക്കും സംഗൽ ബ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ചെടികൾക്ക് കൊടുക്കാവുന്ന ഒരു അടിപൊളി വളമാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. മഴക്കാലമായപ്പോൾ നമ്മുടെ ചെടി തീരെ ഉഷാറില്ല, അതിൻ്റെ മൂട്ടിലെ വളം ഒലിച്ചു പോയിട്ടുണ്ട്, ചെടികൾക്ക് പൂവും കായും പിടിക്കുന്നില്ല എന്നുള്ള കംപ്ലൈൻറ്റ് പറയുന്ന ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അവർക്കെല്ലാവർക്കും ഉപകാരപ്രദമാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കണേ, സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഈ വളം ഉണ്ടാക്കാൻ മെയിനായി വേണ്ടത് കടലപ്പിണ്ണാക്കാണ്. കടലപ്പിണ്ണാക്ക് ചെടികൾക്ക് വളരെയധികം ഗുണമുള്ള ഒരു സാധനമാണ്. കടലപ്പിണ്ണാക്കിനൊപ്പം കുറച്ച് സാധനങ്ങൾ കൂടെ നമ്മൾ ചേർത്താൽ ചെടികൾക്ക് സൂപ്പർ വളമാണ്. ചെടികൾ പെട്ടെന്ന് വളർന്നു വരും. അതിനായി എടുത്തിട്ടുള്ളത് നമ്മൾ തേയിലക്കൊത്ത്, കുറച്ച് തേയില ചായ ഇട്ടതിൻ്റെ അതിൻ്റെ കൊത്ത് നമ്മൾ കഴുകി ഉണക്കി വെച്ചിരിക്കുന്നതാണ് തേയിലക്കൊത്ത്. ഈ തേയിലക്കൊത്ത് നമുക്ക് ചാണക വെള്ളം ഉണ്ടെങ്കിൽ അതെടുത്താലും മതിയാവും. 200 ഗ്രാം കടലപ്പിണ്ണാക്ക് എടുത്തിട്ട് അതിൽ നമ്മൾ ശർക്കര ഒരു 150 ഗ്രാം ശർക്കര ചേർക്കണം. ഒരല്പം ശർക്കര ചേർക്കണം. ഇനി അടുത്തത് നമുക്ക് വേപ്പിൻ പിണ്ണാക്ക്, ഒരു പിടി വേപ്പിൻ പിണ്ണാക്ക്, ഒരു പിടി എല്ലുപൊടി. നമുക്കൊരു 200 ഗ്രാം കടലപ്പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക് നമ്മൾ പുളിപ്പിച്ച് വെച്ചിരിക്കുന്നതാണ്. ഇതിനൊപ്പം നമുക്ക് കുറച്ച് തേയിലപ്പൊടി, കുറച്ച് ശർക്കര ചീകിയെടുത്തത് അത് നമ്മൾ ഇതിനകത്ത് ഇട്ട് കൊടുത്തു. ഒരു പൊടിയോളം വരുന്ന വേപ്പിൻ പിണ്ണാക്ക്, ഇത് ഒരല്പം എല്ലുപൊടി പൂക്കാൻ നല്ലതായിട്ട് സഹായിക്കും. ഇതിനെ എന്നിട്ട് നല്ലതുപോലെ നമുക്ക് യോജിപ്പിച്ചു കൊടുക്കാം. ഇനി ഇത് നമുക്ക് അടച്ച് മാറ്റി വയ്ക്കും. 4 ദിവസം നമ്മൾ അടച്ചു മാറ്റി വയ്ക്കുമെങ്കിലും ദിവസവും രാവിലെ നമ്മൾ ഇതിനെ ഒന്ന് കലക്കി കൊടുക്കണം. നമ്മൾ 4 ദിവസം വെച്ചിരുന്നതിന്നും ഒരു ഗ്ലാസ് നമ്മൾ അതിൽ നിന്ന് എടുത്ത് അതിൽ 5 ഇരട്ടി വെള്ളം ചേർത്താണ് നമ്മൾ ചെടികളിൽ വീഴ്ത്തി കൊടുക്കേണ്ടത്. ഇനി നമുക്കിത് ബോട്ടിലോട്ട് മാറ്റാം. സ്പ്രേ ബോട്ടിൽ മാറ്റി ബാലൻസ് വരുന്നത് നമുക്കിത് അരിച്ച് ആ ചെടികളുടെ മൂട്ടിൽ തന്നെ നമുക്കിത് കൊടുക്കാം. ഇത് നല്ല സൂപ്പർ വളമായിട്ടുണ്ട്. ഇത് പച്ചക്കറികൾക്ക് കായ്ക്കാനും പൂക്കുന്ന ചെടികൾ നിറയെ പൂവുണ്ടാകാനും ഈ വളം ഉപകരിക്കും. ഇനി നമുക്കിത് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ മുളവിൽ മുട്ട് വന്നിട്ടുണ്ട്. ശർക്കര ചേർത്തതുകൊണ്ട് എല്ലാ മൂലകങ്ങളും ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. പൂ വന്നിട്ടുണ്ട്, ചെറിയ കായ് വന്നിട്ടുണ്ട്. നമുക്ക് ഈ മുളകിലും ഇനി അടുത്ത് വെണ്ടയിലും കൂടെ ഒഴിച്ചു കൊടുക്കാം.
ഇനി ഇതിൻ്റെ അരിച്ചെടുക്കുന്ന ഭാഗം നമുക്കിതിൻ്റെ മൂട്ടിലും ഇട്ട് കൊടുക്കാം. ഇത് നമ്മുടെ വഴുതനയാണ്. ഇത് കണ്ട പൂ വന്നിരിക്കുന്നു. ഇതിന് മുന്നേ ഞാനൊരിക്കൽ ഇത് ഉണ്ടാക്കി ഇതിലൊഴിച്ച് അങ്ങനെ വന്നതാണ് വഴുതന. ഇതങ്ങ് ശരിക്കും ശോഷിച്ച് നിന്നൊരു ചെടിയാണ്. ഇതുപോലെ പൂക്കാത്ത ചെടികൾ പൂക്കാനും കായ്ക്കാത്ത പച്ചക്കറികൾ കായ്ക്കാനും ഇത് വളരെ എഫക്റ്റീവ് മെത്തേഡാണ്. ഇത് നിങ്ങളുടെ വീട്ടിലും ട്രൈ ചെയ്യണം. ഇതിൻ്റെ റിസൾട്ട് കമൻറ്റിലൂടെ അറിയിക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം. ഗാർഡനിങ്ങും കൃഷിയും ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ ക്ലിക്ക് ചെയ്താൽ ഞാൻ ഇടുന്ന വീഡിയോസ് അപ്പോഴപ്പോഴാണ് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. കൂടുതൽ കൃഷി വിശേഷങ്ങളുമായിട്ട് വീണ്ടും വരുന്നവരെ ബൈ.